പ്രസവത്തെ തുടർന്ന് അബോധാവസ്ഥയിലായ യുവതി കഴിഞ്ഞ 9 മാസമായി ദുരിതത്തിൽ. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ കഴിഞ്ഞ വർഷം ഡിസംബറിൽ ആൺകുഞ്ഞിന് ജന്മം നൽകിയ 28-കാരിയാണ് ഇപ്പോഴും അബോധാവസ്ഥയിൽ തുടരുന്നത്. പൂർണ്ണ ആരോഗ്യവതിയായ യുവതിയുടെ ഇപ്പോഴത്തെ അവസ്ഥ കാണുന്നവരുടെ ഉള്ളിൽ തകർക്കുന്ന അവസ്ഥയിലാണ്. ആശുപത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായ ചികിത്സാ പിഴവാണ് കാരണമെന്ന് യുവതിയുടെ ബന്ധുക്കളുടെ ആരോപണം. മുഖ്യമന്ത്രിക്കും ആരോഗ്യമന്ത്രിക്കും രേഖാമൂലം പരാതി നൽകിയിട്ടും നടപടി ഉണ്ടായിട്ടില്ലെന്നും കുടുംബം പറയുന്നു. ചികിത്സയ്ക്കായി കുടുംബം ഇതിനോടകം ചെലവാക്കിയത് 15 ലക്ഷത്തോളം രൂപയാണ്. 28 വയസ്സ് മാത്രം പ്രായമുള്ള യുവതിയാണ് ഒരു കട്ടിലിൽ ഒന്ന് അനങ്ങാൻ പോലും ആകാതെ കാണുന്നവരുടെ കണ്ണു നിറയ്ക്കുന്ന ദുരിതം പേറി കിടക്കുന്നത്. അനസ്തേഷ്യ കൊടുത്തതിന് ശേഷമാണ് അവൾക്ക് ഇങ്ങനെ ഉണ്ടായത്. കാരണം അവള് നല്ല ഹെൽത്തി ബോഡി ആയിരുന്നു. അവൾക്ക് യാതൊരു കുഴപ്പവും ശരീരത്തിന് പോലും ഇല്ലാത്തൊരു കുട്ടിയാണ് അവള്. ഇല്ലല്ല, കുട്ടിയെ തിരിച്ചറിയാൻ പറ്റുന്നില്ല. ഇപ്പൊ 9 മാസമായി. 9 മാസം കഴിയാറായി. കാരണം എന്താ വെച്ചാൽ ഇപ്പം കുട്ടിയുടെ ഈ വളർച്ചാ ഘട്ടങ്ങളൊക്കെ ഒരു അമ്മ കാണേണ്ടതാണ്. ആ അമ്മയ്ക്ക് അത് പോലും കാണാൻ കഴിയുന്നില്ല. കൊണ്ടോട്ടി മുതുവല്ലൂർ സ്വദേശിനി 28-കാരി പ്രമീള മഞ്ചേരി മെഡിക്കൽ കോളേജിൽ താൽക്കാലികാടിസ്ഥാനത്തിൽ ലാബ് ടെക്നീഷ്യനായിരുന്നു. ഗർഭാവസ്ഥയിൽ ചികിത്സ തേടിയതും പ്രമീള ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ തന്നെയായിരുന്നു. 2019 ഡിസംബർ 27 സഹോദരിയോടൊപ്പം നടന്നും ബസ് കയറിയും ആശുപത്രിയിലേക്ക് പോയ പ്രമീള വീട്ടിലേക്ക് തിരിച്ചു വന്നത് ഈ അവസ്ഥയിലാണ്. ഗുരുതര ആരോപണങ്ങളാണ് പ്രമീളയുടെ കുടുംബം മഞ്ചേരി മെഡിക്കൽ കോളേജിനെതിരെ ഉയർത്തുന്നത്. നടന്നു പോയി ബസ് കയറി അവിടെ വന്നൊരു കുഴപ്പമില്ല. ഞാൻ 5 പ്രസവം കഴിഞ്ഞു. ഇവർക്ക് അങ്ങനത്തെ ആരും കേട്ടില്ല. ഇവിടെ എന്തെങ്കിലും വലിയ ചെയ്ത് പറഞ്ഞായിരുന്നു. പറയാക്കാൻ പറ്റൂല. സംഭവിച്ചൊന്നും പറയാതെ ഇപ്പൊ 10ാം മാസമായി. ഇപ്പത് ഇപ്പൊ 9 മാസം കഴിഞ്ഞു. 10ാം മാസം കടന്നു. ഇന്ന് 10 മാസം എത്ര? ഇന്നത്തെ സംഭവം എവിടെയും കേട്ടില്ല. അവിടെ തന്നെ എത്ര പ്രസവം അന്ന് കഴിഞ്ഞ്. ഇത് മാത്രം ഇങ്ങനെ ആയി. ആയിട്ടുണ്ടോ? വലിയ വേഗം കോളേജിൽ കേട്ട് വിട്ടതുമില്ല. അല്ല, അവിടെ വെച്ചോടൊന്ന് ഞങ്ങൾ വെറുതെ ഒട്ടെടുത്തായിരിക്കുമല്ലോ. ഇതിനുടമ്പില്ലാത്തതായിരുന്നു. ഞങ്ങളിതൊന്നും അറിയില്ല. ഇതിനിടെ സ്വകാര്യ ആശുപത്രിയിലും കോഴിക്കോട് മെഡിക്കൽ കോളേജിലുമായി മാസങ്ങളോളം ചികിത്സിച്ചെങ്കിലും പ്രമീളയുടെ സ്ഥിതിയിൽ മാറ്റമൊന്നും ഉണ്ടായില്ല. അത്രയും നാളത്തെ ചികിത്സയ്ക്കായി ചിലവാക്കിയതാകട്ടെ 15 ലക്ഷത്തോളം രൂപയും. സംഭവത്തിൽ നീതി ആവശ്യപ്പെട്ട മുഖ്യമന്ത്രിക്കും ആരോഗ്യമന്ത്രിക്കും പരാതി നൽകിയെങ്കിലും നടപടിയൊന്നും ഉണ്ടായിട്ടില്ലെന്നും കുടുംബം പറയുന്നു. പ്രമീള ജന്മം നൽകിയ കുഞ്ഞ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലാതെ കുടുംബങ്ങളോടൊപ്പം കഴിയുന്നു. എന്നാൽ അമ്മയുടെ ലാളനെ അറിയാതെയാണ് കുട്ടി 9 മാസം തികച്ചത്. ഒപ്പം ഒന്നും അറിയാതെ ഒരു കട്ടിലിൽ